ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഐറ്റം കാണിക്കാൻ വേണ്ടിയാണ്. ബീഫ് കൊണ്ടുള്ള അവിയൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ബീഫ് പൊട്ടി പൊട്ടി ശകലം മതി കേട്ടോ. ബീഫിൻ്റെ നല്ല കഷ്ണങ്ങള്, ലിവറും ശകലം മതി. അതിൻ്റെ പതപ്പ, ഏത്തയ്ക്ക, ചുമന്നുള്ളി, തേങ്ങ ചെരണ്ടിയത്, വത്തലമുളക്, കരിയാപ്പില, പച്ചമുളക്, തേങ്ങ കുത്തി അരിഞ്ഞത്, വെളുത്തുള്ളി, മുരിങ്ങയ്ക്ക, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ബീഫ് അവിയൽ ഉണ്ടാക്കാം. നമുക്ക് ഇതെല്ലാം കൂടെ വാരി കുക്കറിനകത്ത് ഇടാം. ആദ്യം ബീഫിൻ്റെ എല്ല് കഷ്ണങ്ങൾ ഇടാം. രണ്ടാമത് നല്ല കഷ്ണങ്ങൾ വരിയിടാം. മൂന്നാമത് പൊട്ടി ഇടാം. പിന്നെ അതിൻ്റെ പതപ്പ ഇടാം. പിന്നെ ലിവർ ഇടാം. പിന്നെ നമുക്ക് ചുമന്നുള്ളി ഇടാം. കുറച്ചിട്ടാൽ മതി. വാട്ടിയ ബാക്കി നമുക്ക് വഴറ്റിയിടാം. വെളുത്തുള്ളി, പിന്നെ തേങ്ങ കുത്ത് ആവശ്യത്തിന് ചേർക്കാം. മഞ്ഞപ്പൊടി ഇടാം. ഉപ്പ് ചേർക്കാം. ഒരു തണ്ട് കരിയാപ്പില ഇടാം. ബാക്കി നമുക്ക് കൈയും കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഒരു നാല് പീസിൽ അടുപ്പിച്ച് കഴിയുമ്പോൾ വാങ്ങി വയ്ക്കാം. അടുത്ത് നമുക്ക് ഏത്തയ്ക്ക വേവിക്കാം. ബീഫ് വേവുമ്പോൾ നമുക്ക് ഏത്തയ്ക്കായും മുരിങ്ങക്കായും കൂടെ ഒരു സൈഡിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ തേങ്ങയും മുളകും കൂടെ വറുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഒഴിച്ചു ചൂടായി എണ്ണ ഒഴിക്കുന്നു. കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. എണ്ണയൊന്ന് ചൂടായിട്ട് കടുകിടുക. ഉള്ളി മുളകെല്ലാം കൂടെ വെള്ളമൊഴിക്കില്ലേ? ഉള്ളി മാത്രം വാരിയുടെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഒന്ന് വഴറ്റി എടുക്കുക. ഓ, ചൂട് കാരണം ഇരിക്കാനും മേല. ഉള്ളിയും മുളകും എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. Thank you.
ഇളക്കി കൊടുക്കാം ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഏത്തക്കയും മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുക്കാം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം ഇളക്കി കൊടുക്കാം വീണ്ടും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം തീ കാറ്റ് കൊണ്ടുപോകുന്നു പകല ഉപ്പും കൂടി ഇടുവാണ് ആദ്യമേ കുക്കറിൽ വേവിച്ചപ്പോൾ അത് ഉപ്പ് ആവശ്യത്തിന് ചേർത്തിരുന്നു പിന്നെ എല്ലാം ചേരുവങ്ങളോട് ചേർത്ത് കഴിയുമ്പോൾ ഉപ്പിന് ശകലം കുറവ് വന്നുകൊണ്ട് ശകലം ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുകയാണ് നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് നല്ല അടിപൊളി കറിയാണ് ഇത് കൂട്ടി കഴിക്കുക നമ്മുടെ മോളുടെ വൈഫിന്റെ മോളെ കറിയാണ് അടിപൊളി കറിയാണ് സബ്സ്ക്രൈബ് കൊടുത്തരാം കേട്ടോ അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ട്